ഹലോ, എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സോയാബീനെ കൊണ്ടാണ്. സോയാബീൻ ഒരു ചില്ലി പോലെയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതൊന്ന് ചെറിയൊരു ചൂടുവെള്ളത്തിലിട്ട് കോരിയെടുക്കാം. ഇട്ടിട്ട് ഒന്ന് കഴുകിയിട്ടാണ് ചൂടുവെള്ളത്തിലിടുന്നത്. ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട ചൂടുവെള്ളമാണ്. ഇത് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിലിടുന്നത്. വേഗം തന്നെ ഇതിൽ നിന്ന് മാറ്റിയാൽ മതി, അധികം നേരം വെക്കണ്ട. ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളയണം. ഇതിലിട്ടിട്ട് വെള്ളമൊക്കെ കളയാം. ഇനി ഇതിൽ വേണ്ട മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വലിയൊരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയാണ്. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഫസ്റ്റ് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഇപ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യമായ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഉപ്പ് വേണ്ട, മറ്റേ സോയാബീനിൽ നമ്മൾ കുറച്ചിട്ടതുകൊണ്ട് ഇതിലേക്ക് ഒരു കുറച്ചിട്ടാൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിനാവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു കളറിന് വേണ്ടിയിട്ടും കൂടിയാണ്. തക്കാളി ഒരു 1/2 കഷ്ണം തക്കാളി എടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി സോസ് ഒഴിക്കുന്നത് ഈ ഒരു സ്പൂണിൻ്റെ
അടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൂണിലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കുറച്ച് ഉള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 സ്പൂൺ ഗരം മസാല പൊടിയാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.